ഫോട്ടോയിൽ ഒരുപാട് മോങ്ങൾ മിന്നിമറയുന്നുണ്ടെങ്കിലും ഈ കത്തയച്ചവൾ ആരാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. എന്താ ലോണ തനച്ചിരുന്നൊരു ആലോചന? ഏത് പെണ്ണിനെ കുറിച്ചാ? ചിന്നു പറഞ്ഞതിൽ പകുതി ഭാഗം കറക്റ്റാണ്. പക്ഷെ ചിന്നു ഉദ്ദേശിക്കുന്ന രീതിയിലല്ലെന്ന് മാത്രം. എന്താ കാര്യം വെച്ചൊന്ന് തെളിച്ച് പറഞ്ഞേ. ചിന്നുവിന് അറിയാലോ എനിക്ക് കോളേജിൽ ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ള കാര്യം. അല്ല, ആരാധികമാരെ ഉണ്ടെന്നുള്ള കാര്യം അറിയാവല്ലോ. പണ്ടെങ്ങാണ്ടേ ഞാനൊരു പെണ്ണിന്റെ കയ്യിൽ വെറുതെ ഒരു ഫോട്ടോ വാങ്ങിച്ചു. ആ ഫോട്ടോ ഇപ്പൊ ഭയങ്കര ഗുലുമാലായിരിക്കും. അതെന്താ? അടുത്ത മാസം അവിടെ കല്യാണമാ. അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പമൊന്നോ? ആ ഫോട്ടോ ഇപ്പൊ ഞാൻ തിരിച്ചയച്ചു കൊടുക്കണമെന്നു. അവൾ ഒരു പുതിയ കുടുംബ ജീവിതത്തിലേക്ക് അടക്കുകയല്ലേ. പഴയ ആ ഫോട്ടോ വെച്ച് ഞാൻ എന്തേലും കളി കളിക്കുമെന്ന് ആ കൊച്ചിന്റെ പേടി. ഫോട്ടോ വെച്ചോ? ആ, ഇന്നത്തെ കാലത്ത് ഒരു പെണ്ണിന്റെ ജീവിതം താറുമാറാകാൻ നിസ്സാര ഒരു ഫോട്ടോ പോരെ. ഈ കമ്പ്യൂട്ടറിന്റെ അകത്ത് മോർഫിംഗ് ചെയ്ത് എന്തൊക്കെയാ ചെയ്യാൻ പാടില്ലാത്ത. ഞാൻ അങ്ങനെയൊന്നും ചെയ്യല്ലെങ്കിലും അവക്ക് ടെൻഷൻ ഉണ്ടാകാതിരിക്കുവോ? ഹോ, ഇത്രക്ക് അങ്ങ് കാട് കയറേണ്ട കാര്യമൊന്നുമില്ല. ലോണിന് അവളുടെ ഫോട്ടോ അങ്ങ് തിരിച്ചു കൊടുത്താ പോരെ. അതാണ് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ. വർഷം ഒരുപാടായില്ലേ, മറന്നുപോയെന്ന്. എത്ര ആലോചിച്ചു നോക്കിയിട്ടും അവിടെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു വരുന്നില്ല. ഫോട്ടോ ചിലപ്പോ ഒരു പക്ഷെ എന്റെ കളക്ഷനിലുണ്ടാവും. പക്ഷെ എങ്ങനെ തിരിച്ചറിയും? അതല്ലേ പ്രശ്നം. എഴുതി കൊണ്ട് തന്നെ നോക്കിന്നാ വായിച്ചു നോക്കിയേ. തലയ്ക്ക് ഭ്രാന്തി പിടിക്കുക. പ്രശ്നമാണല്ലോ ലോൺ. പ്രശ്നമല്ലേ? അവൾ എഴുതിയിരിക്കുന്നത് നോക്കിയേ. കല്യാണത്തിന് 2 ആഴ്ച മുമ്പ് പട്ടാളത്തിലുള്ള അവളുടെ ആങ്ങളമാര് വരും. ഫോട്ടോ അയച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ അതിനു മുമ്പ് അങ്ങ് കൊടുത്തേക്കണോന്ന്. അതിന്റെ അർത്ഥം എന്നതാ മനസ്സിലായോ? അതിനു മുമ്പ് ഞാൻ ഫോട്ടോ അവിടെ എത്തിച്ചില്ലെങ്കിൽ അവൾ ആങ്ങളമാരുമായിട്ട് ഇങ്ങോട്ട് വരും. പട്ടാളക്കാരാ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവന്മാര്. ഇനി എന്താ ചിന്നു ഒരു വഴി? ഒരു വഴിയുണ്ട്. എന്നെ പറ. അണ്ണൻ രണ്ടും കൽപ്പിച്ച് അവളോട് ഒരു ഫോട്ടോ കൂടെ അയച്ചു തരാൻ പറ. കൊള്ളാം. ഒരു ഫോട്ടോ കൈപ്പറ്റിന്റെ ക്ഷീണം ഇതേവരെ തീർന്നില്ല. നീ എന്നാക്കേ പറയുന്നത്? രണ്ടാമതൊരു ഫോട്ടോയും കൂടെ കിട്ടിയാൽ ആളെ തിരിച്ചറിയാൻ പറ്റത്തില്ലേ? അപ്പൊ അണ്ണന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോയും കൂടെ ചേർത്ത് തിരിച്ചയച്ചാ പോരെ? അതൊന്നും ശരിയാത്തില്ലെന്നേ. എനിക്ക് വേറൊരു ഐഡിയ തോന്നുന്നു. ചിന്നൊരു കാര്യം ചെയ്യും, ഇവിടെ ഇരി, ഞാൻ ഇപ്പൊ വരാം. ജസ്റ്റ് എ മിനിറ്റ്. പെട്ടെന്ന് വരണേ. പെട്ടെന്ന് വരാം. ഹായ് ചിന്നു. ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നല്ല വിശേഷം. പിന്നെ തന്റെ ലോണ്ണൻ എന്താ പറ്റിയത്? കുറച്ചു ദിവസമായല്ലേ പുള്ളി വെരികിനെ പോലെ പരക്കം പാഞ്ഞ് നടക്കുന്നത്. അപ്പൊ കൂട്ടുകാരനോട് ലോണിനൊന്നും പറഞ്ഞില്ലേ? പഴയ ഒരു ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോയാണ് പ്രശ്നം. അടുത്ത മാസമേ അവളുടെ കല്യാണമാ. അതിനു മുമ്പ് അവളുടെ ഫോട്ടോ അങ്ങ് തിരിച്ചയച്ചു കൊടുക്കണം. പക്ഷെ ലോണിനാണെങ്കിൽ അവളുടെ മുഖം പോലും ഓർമ്മയില്ല. ഈ കത്ത് വായിച്ചേ, ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഇവന്റെ കുഴപ്പം. പെൺപിള്ളേരെ ലൈൻ അടിക്കാൻ അറിയാം, വളക്കാൻ അറിയാം. പക്ഷേ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമേ ഇല്ല. അല്ലെങ്കിലും ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിൻകരയിലെ മുട്ടയിടും പറയുന്നത് എത്ര ശരിയാ. ടോണി എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പെണ്ണുങ്ങളുടെ അടുത്ത് ഫോട്ടോ വാങ്ങുമ്പോൾ അതിന്റെ മറുവശത്ത് അവരുടെ പേരും അഡ്രസ്സും എഴുതി കഴിഞ്ഞാൽ ഇതിന്റെ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? അത് ശരിയാ. പക്ഷെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് മുഴുവൻ എന്റെ കളക്ഷൻസുകളാ. പ്രീ ഡിഗ്രി മുതൽ 3ാം ക്ലാസ് വരെ പഠിച്ചപ്പോഴുള്ള, അല്ല 3ാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി വരെ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന എന്റെ ഗേൾ ഫ്രണ്ട്സിന്റെ മുഴുവൻ ഫോട്ടോസും ഇതിന്റെ അകത്തുണ്ട്. ഈ ഫോട്ടോ മുഴുവനും നമുക്ക് പാക്ക് ചെയ്ത് അവൾക്ക് അയച്ചു കൊടുക്കാം. എന്നിട്ട് അവളുടെ ഫോട്ടോ അവള് തന്നെ തിരഞ്ഞെടുക്കട്ടെ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അത് തന്നെ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?